മൂന്നരമാസത്തിനു ശേഷം എൽഡിഎഫ് യോഗം ഇന്നു ചേരും. ഉച്ചയ്ക്ക് ശേഷം എകെജി സെന്ററിലാണ് യോഗം ചേരുന്നത്. ഇപി ജയരാജൻ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് സജീവമല്ലെന്ന ആരോപണം ഉയരുന്ന പശ്ചാത്തലത്തിൽ ചേരുന്ന യോഗത്തെ പ്രാധാന്യത്തോടെയാണ് ഏവരും നോക്കി കാണുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യവും ഏക സിവിൽ കോഡിനെതിരായ എൽഡിഎഫ് പ്രതിഷേധവും യോഗത്തിൽ ചർച്ചയാകും. കൂടുതൽ വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നു. രജീഷ്, മൂന്ന് മാസത്തിനു ശേഷമാണ് എൽഡിഎഫ് യോഗം ഇന്ന് ചേരുന്നത്. ഇപി ജയരാജൻ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് സജീവമല്ലെന്ന ആരോപണം ഉയരുന്ന പശ്ചാത്തലത്തിൽ ചേരുന്ന യോഗത്തിന് ഏറെ പ്രാധാന്യം കൂടുതലാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയമായ സാഹചര്യങ്ങളും ഏറെ ചർച്ചയാകുന്ന സമയം തന്നെയായിരിക്കും അല്ലേ? അക്ഷയ, സാധാരണ മാസത്തിലൊരിക്കൽ എൽഡിഎഫ് യോഗം ചേർന്ന സംസ്ഥാന ഭരണമുള്ള സമയത്ത് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലോ ഒരിക്കൽ ചേർന്നുകൊണ്ട് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യവും പൊതുവായി ഇനി എന്ത് നിലപാട് സ്വീകരിക്കണം, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ചർച്ച ചെയ്യാൻ ഈ എൽഡിഎഫ് യോഗം വിളിച്ചേർക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്നര മാസമായി എൽഡിഎഫിൻ്റെ യോഗം വിളിച്ചില്ല. അവസാനമായി ഏപ്രിൽ 5-ാം തീയതി ആയിരുന്നു എൽഡിഎഫ് യോഗം ചേർത്തത്. അതിനുശേഷം ഇതുവരെ എൽഡിഎഫ് യോഗം ചേർന്നിട്ടില്ല. നമുക്കറിയാം സിപിഎമ്മുമായി ഇഴഞ്ഞു നിൽക്കുന്ന ഇപി ജയരാജൻ, എൽഡിഎഫ് കൺവീനറായ ഇപി ജയരാജൻ ഇഴഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായി ഉണ്ടായിരുന്നത്. അദ്ദേഹം മുൻകൈ എടുക്കാതെ എൽഡിഎഫിൻ്റെ കോർഡിനേഷനും അതോടൊപ്പം തന്നെ എൽഡിഎഫുമായി മറ്റ് ഘടകകക്ഷികളുമായി ബന്ധപ്പെടുന്നതിനൊക്കെ വിമൂത കാണിച്ച്, അസൗകര്യം കാണിച്ച്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് കണ്ണൂരിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തുകയും വീണ്ടും പാർട്ടിയിലേക്ക് സജീവമാകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് എൽഡിഎഫ് യോഗം ചേരുന്നത്. മൂന്നര മാസത്തിന് ശേഷം ചേരുന്ന എൽഡിഎഫ് യോഗത്തിൽ പ്രധാനമായും സംസ്ഥാനത്തെ രാഷ്ട്രീയ കാര്യമാണ് ചർച്ച ചെയ്യുക. ഘടകകക്ഷികൾക്ക് പൊതുവെ രാഷ്ട്രീയ കാര്യമായാലും അതോടൊപ്പം തന്നെ ഭരണകാര്യവും അതോടൊപ്പം പൊതുവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ സിപിഎമ്മുമായൊക്കെ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമാണ് എൽഡിഎഫ് യോഗം. ഈ എൽഡിഎഫ് യോഗത്തിൽ എല്ലാ ഘടകകക്ഷികളും, ഇടതുപക്ഷത്തിനൊപ്പമുള്ള എല്ലാ ഘടകകക്ഷി അംഗങ്ങളും പങ്കെടുക്കും. പ്രധാനമായും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുന്നത് ഒന്ന് ഏക സിവിൽ കോഡ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ്. നേരത്തെ സിപിഎം ഒറ്റയ്ക്ക് പ്രതിഷേധം നടത്താൻ തീരുമാനിക്കുകയും സിപിഎമ്മിൻ്റെ സെമിനാറുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ലീഗിനെ ഈ സെമിനാറിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതേസമയം സിപിഐ അടക്കമുള്ള ഘടകകക്ഷികളോട് ഈ വിഷയമായി ചർച്ച ചെയ്യാത്തതിൽ അതിർത്തി നേരത്തെ തന്നെ അവർ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇനി ഇന്നത്തെ യോഗം, എൽഡിഎഫിൻ്റെ യോഗം പ്രധാനമായും ഈ ഏക സിവിൽ കോഡിനെതിരായ പ്രതിഷേധം ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യം ചർച്ച ചെയ്യും. കൂട്ടായി ഇടതുപക്ഷത്തിൻ്റെ എന്ന നിലയിൽ തന്നെ ഒരു പ്രത്യേകമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതിൽ എല്ലാ ഘടകകക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ് ഇടതുമുന്നണി ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് ചർച്ച ചെയ്യുന്നത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് ഇനിയിപ്പോൾ പുതുപ്പള്ളിയിലൊക്കെ ഉപതിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, അങ്ങനെ വരുമ്പോൾ എങ്ങനെയായിരിക്കണം പാർട്ടിയെ എങ്ങനെ മുന്നണി അതിനെ നേരിടണമെന്ന കാര്യവും ഒരുപക്ഷെ ചർച്ചയായേക്കും. വൈകാതെ തന്നെ അവിടെ ഉപതിരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന വിലയിരുത്തലാണ് സിപിഎം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരെ മത്സരിക്കണം, ഏത് രീതിയിൽ അവരെ പ്രതിരോധിക്കണം, ആരായിരിക്കും എതിർ സ്ഥാനാർത്ഥി എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെയൊക്കെ പ്രവർത്തനം നടത്തണമെന്ന കാര്യമൊക്കെ ഒരുപക്ഷെ ഇന്നത്തെ എൽഡിഎഫ് യോഗത്തിൽ ചർച്ചയാകും. വയനാട് ഉപതിരഞ്ഞെടുപ്പ് വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ വയനാട്ടിലെ എങ്ങനെയായിരിക്കും പ്രവർത്തനം നടത്തേണ്ടത്, ആരെ നിർത്തണം എന്ന കാര്യവുമൊക്കെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് സ്ഥലത്തെയും ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ പ്രധാനമായും ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെയാണ് KSEBയുടെ സ്മാർട്ട് മീറ്റർ സംബന്ധിച്ച് ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിൽ അതിനെ എതിർക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ അത് നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന കാര്യവും ഇതിനെ ഈ ഒരു രണ്ട് നിലപാടിനെ എങ്ങനെ മറികടക്കാമെന്ന കാര്യവും ഇന്നത്തെ ഇടതുപക്ഷ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യും. ഒറ്റൊന്ന് ഇ പി ജയരാജൻ നേരത്തെ സജീവമല്ലാത്ത കാര്യവും ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസമായി ഇടതുപക്ഷ യോഗങ്ങളിൽ വിളിച്ചു ചേർക്കുന്നതിലും അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുമായി ആശയവിനിമയം നടത്തുന്നതിലൊക്കെ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഇ പി ജയരാജൻ ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും സജീവമായ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇക്കാര്യവും തുടർന്ന് ഇനി എൽഡിഎഫ് കൺവീനറുടെ പ്രവർത്തനം ഏത് തരത്തിലാണെന്ന കാര്യവും ഇന്നത്തെ എൽഡിഎഫ് യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യാൻ സാധ്യത ഏറെയാണ്. അക്ഷയ, രജിഷ, അതേസമയം പോലെ തന്നെ പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് വൈകില്ലെന്ന വിലയിരുത്തൽ കഴിഞ്ഞ ദിവസം സിപിഎം അറിയിച്ചിരുന്നു. അടുത്ത മാസം ആദ്യം നടക്കുന്ന നേതൃയോഗങ്ങൾ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ നടത്തുമെന്നും പാർട്ടി തീരുമാനിച്ചു. ഈ ഒരു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായിട്ടുണ്ടോ ഇപ്പോൾ? ഇന്നത്തെ ഇടതുപക്ഷ യോഗത്തിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ സജീവമായി ചർച്ചയിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളത്. ഒരുപക്ഷെ അവിടെ ചാണ്ടിയുമൻ തന്നെ മത്സരിക്കാനാണ് സാധ്യതയെങ്കിൽ ഒരുപക്ഷെ അതിനെ ഏത് തരത്തിൽ നേരിടണം, കഴിഞ്ഞ തവണയൊക്കെ ജെയ്ക്കായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അപ്പോൾ ജെയ്ക്ക് ഒരുപാട് വോട്ടുകൾ യുഡിഎഫിൻ്റെ വോട്ട് കുറച്ച് കൊണ്ടതിൽ പ്രധാന പങ്ക് വെച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ മത്സരിപ്പിക്കണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മത്സരിപ്പിക്കണമെന്ന കാര്യമൊക്കെ ഒരുപക്ഷെ ഇടതുമുന്നണി യോഗത്തിലും സിപിഎമ്മിലൊക്കെ
ചർച്ചയാവാൻ സാധ്യതയുണ്ട്. ഇന്ന് ആര് അവിടെ ഏത് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഏത് തരത്തിൽ നേരിടണമെന്ന കാര്യം മാത്രമായിരിക്കും ഇന്ന് പ്രധാനമായും ചർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ളത്. രജിഷ CPM യോഗത്തിൽ കൂടുതൽ ചർച്ചയാകുന്നത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. SFA ഉണ്ടായിരുന്ന പരാമർശങ്ങളെല്ലാം വീണ്ടും ചർച്ചയാകാനുള്ള ഒരു സാധ്യത കൂടുതലാണോ? കാരണം വിവാദമായ ഒരുപാട് കേസുകൾ തന്നെ CPM അലട്ടുന്ന ഒരു സമയം കൂടിയാണ്. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് വിഷയത്തിലൊക്കെ നേരത്തെ തന്നെ അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഇടതുമുന്നണിയെയും CPM ഒക്കെ വളരെ രീതിയിൽ ബാധിച്ചൊരു വിഷയം തന്നെയാണ്. ഇക്കാര്യവും ഒരു പക്ഷേ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. എന്തായിരിക്കും ആ വിഷയവുമായി ബന്ധപ്പെട്ട CPM അവരെ പുറത്താക്കുന്ന തരത്തിലേക്കൊക്കെ നടപടിയിലെത്തിക്കും. പക്ഷേ മുന്നണി നോക്കുമ്പോൾ അത് കെട്ടുറപ്പിനെ അല്ലെങ്കിൽ അതിനെ ബാധിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഇക്കാര്യവും ഒരു പക്ഷേ പ്രധാനമായും ചർച്ച ചെയ്യും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്നത്തെ ഇടതുമുന്നണിയിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ടെന്ന് KSRTC വിഷയമാണ്. KSRTC ശമ്പളം കൊടുക്കുന്നതിൽ വളരെ പ്രശ്നത്തിൽ സാമ്പത്തികമായ പ്രശ്നമൊക്കെ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി ശമ്പളം നൽകാത്ത ഒരു സാഹചര്യം നൽകാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ KSRTC CMD ബിജു പ്രഭാകർ വീഡിയോ പരമ്പരയെ KSRTC പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അദ്ദേഹം രാജ്യസന്നദ്ധ വരെ അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇക്കാര്യവും ഒരുപക്ഷെ ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചയാകും. ഇത്തരത്തിൽ പരസ്യമായി CMD തന്നെ രംഗത്ത് വരുന്നത് ഇതിൽ കടുത്ത അതൃപ്തി നേരത്തെ ധനവകുപ്പും അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇക്കാര്യം KSRTC പ്രതിസന്ധി പരിഹരിക്കാൻ എന്ത് മാർഗങ്ങൾ മുന്നോട്ട് വയ്ക്കാമെന്ന കാര്യവും ഒരുപക്ഷേ ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവാൻ സാധ്യതയുണ്ട്. അക്ഷയ, ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.